ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. പലഹാരം ഉണ്ടാക്കാൻ ആദ്യം ഇതിലേക്കുള്ള ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചെടുക്കണം. അപ്പോൾ അത്യാവശ്യം വലുപ്പത്തിലുള്ള 2 ഉരുളക്കിഴങ്ങ് ഉപ്പിട്ടാണ്ട് വേവിച്ച് ഉടച്ചെടുത്തിട്ടുള്ളതാണ്. ഇതിലേക്ക് 2 പുഴുങ്ങിയ മുട്ട ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ടുകൊടുത്ത് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഇത് രണ്ടും കൂടെ കുഴച്ചെടുക്കുകയാണ്. നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു സവാളയുടെ കാൽഭാഗം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും എരിവിന് ആവശ്യമായിട്ടുള്ള 1 സ്പൂൺ കുരുമുളക് പൊടിയും ഫ്ലേവറിന് വേണ്ടിയിട്ട് 1/2 സ്പൂൺ ചിക്കൻ മസാലയും കുറച്ച് ഉപ്പ് ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഉരുളക്കിഴങ്ങ് വേവിച്ചപ്പോൾ ഉപ്പിട്ടാണ്ടാണ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ചേർത്തത്. അപ്പോൾ നിങ്ങൾ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കുമ്പോൾ ഉപ്പിടാതെ വേവിച്ചതെങ്കിൽ അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടി കൈവച്ചിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ കുറച്ച് എണ്ണാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ ആക്കിയെടുക്കാം. ഞാൻ ഇങ്ങനെ കേട്ടോ ആക്കിയെടുത്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ളത് മുഴുവനും ഇതുപോലെ ആക്കിയെടുക്കണം. അപ്പോൾ മുഴുവനും ഞാൻ ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട്ലേറ്റൊക്കെ ചെയ്യുന്ന പോലെ മുട്ടയിൽ മുക്കി ബ്രെഡ് പൊടിയിലും കൂടെ ഒന്ന് മുക്കിയെടുക്കണം. ബ്രെഡ് പൊടിക്ക് കുറച്ച് വെളുത്ത എള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. പൊരിച്ചെടുക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ എള്ളിട്ട് കൊടുത്തുകൊണ്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് ഓരോന്നെടുത്ത് മുട്ടയിൽ മുക്കി ബ്രെഡ് പൊടിയിലും കൂടെ ഒന്ന് മുക്കിയെടുക്കുകയാണ്. അപ്പോൾ മുഴുവനും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഓരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അത് തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് നല്ലൊരു കളറാകുന്നവരെ പൊരിച്ചെടുക്കാം. ഉള്ളിലൊന്നും വേവാല്ലാത്തതുകൊണ്ട് തന്നെ പുറം ഭാഗം മാത്രം നല്ലൊരു കളറായി കിട്ടിയാൽ മതി. ഈ ഒരു കളറാകുമ്പോഴേക്ക് പെട്ടെന്ന് തന്നെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ മുട്ടയും ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.